ഒരു മഞ്ഞുകാലമൊക്കെ കഴിഞ്ഞ് വന്ന ഒരു ഉണക്ക് അത് അതികഠിനമായിരുന്നു. അതിനുശേഷം പെരുമഴയുമായിരുന്നു. അങ്ങനെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ വലിയൊരു റോളർ കോസ്റ്റർ കൂടെ കടന്നുപോയ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഓരോരുത്തരും നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ശാരീരികമായിട്ട് വളരെ വീക്കാണിപ്പോൾ, നമ്മളുടെ എനർജിയൊക്കെ വളരെ ഡ്രെയിൻഡാണ്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയം, ഈ കർക്കിടകം തന്നെ കർക്കിടക ചികിത്സയ്ക്ക്, പഞ്ചകർമ്മ ചികിത്സയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സമയമായിട്ട് പറയുന്നത്. മാത്രവുമല്ല, നല്ല സുഖകരമായിട്ടുള്ള മഴ, തണുപ്പ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പഞ്ചകർമ്മ ചികിത്സകളുടെ ഭാഗമായിട്ടുള്ള കിഴികളും ധാരകളും ഒക്കെ ചെയ്യാൻ ഏറ്റവും സുഖമുള്ള ഒരു കാലാവസ്ഥയും കൂടെയാണിത്. അതുകൊണ്ടൊക്കെയാണ് ഈ കർക്കിടകം എന്ന് പറയുന്നത് നിങ്ങളെ അടുത്ത ഒരു വർഷത്തേക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഊർജ്ജസ്വലരാക്കി നിർത്താൻ, സജ്ജരാക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സമയമായിട്ട് പറയുന്നത്. ഇവിടെ ആയുർഗ്രാമിൽ നമ്മൾ പഞ്ചകർമ്മ ചികിത്സയോടൊപ്പം തന്നെ യോഗയും മെഡിറ്റേഷനും ഒക്കെ ആയിട്ട് ഒരു ശാരീരികമായ ഡീടോക്സിഫിക്കേഷനോടൊപ്പം തന്നെ മാനസികമായിട്ടുള്ളൊരു ഡീടോക്സിഫിക്കേഷനും ലക്ഷ്യം വെക്കുന്നുണ്ട്.